പുതുവത്സരാരംഭത്തിൽ വാഴയിലയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ചരുവൻ ചൂടായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു അപ്പൊ ഇതാ പരിപാടി. ഇന്നത്തെ പുതിയ ഡിഷിലേക്ക് പോയി വരാം. നമ്മളിന്ന് വാഴയിലേക്ക് വേണ്ടി ചെയ്യുന്നത് ചിക്കൻ പഞ്ചാബി എന്ന് പറയുന്ന ഒരു ചിക്കൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. നമ്മളിന്ന് മേടിച്ചിരിക്കുന്നത് ഒരു 6-7 കിലോയോളമുള്ള ചിക്കനാണ്. അപ്പോൾ അതിനെ നമ്മൾ നല്ലവണ്ണം വൃത്തിയാക്കി കഴുകി നല്ല വലിയ പീസായിട്ട് റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി ഇതിനകത്ത് കുറച്ച് മസാലകൾ ചേർത്തിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചാലേ ഇതിൻ്റെ അകത്ത് ഈ മസാലകൾ ഈ മാംസത്തിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇനിയിപ്പം മസാലകൾ ചേർക്കാം. അപ്പോൾ ഓക്കെ, ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു 3 സ്പൂണ്, കാശ്മീരി ചില്ലിയും കൂടെ നമുക്ക് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഉപ്പ്, നമുക്ക് തൈര്, ഇനി നമുക്കിതിനെ വൃത്തിയായിട്ടൊന്ന് ഇളക്കി എല്ലാ സൈഡിലും ഇതിൽ നമ്മൾ മസാല കൂട്ട് റെഡിയായിരിക്കുകയാണ്. ഇതിനെ ഇനി നമ്മൾ കുറച്ച് 1 മണിക്കൂറോളം പൊതിഞ്ഞ് വെക്കാം. ഈ ഒരു എരിവും പുളിയും എല്ലാം കൂടെ ഇതിനകത്ത് ചേരണം. മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. തൽക്കാലം നമുക്കിത് അടച്ചു വെച്ചിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. സവാള അരിയാനുണ്ട്, മുളക്, ഇഞ്ചി, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാനുണ്ട്. നമുക്കിനി ഉള്ളി വഴറ്റണം. ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പാത്രം വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. നാടൻ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. സവാള അതിലേക്ക് ഇടാം. വെളിച്ചെണ്ണ ഉപ്പൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാമെങ്കിലേ ഈ ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടും. ആദ്യം ചിക്കനകത്ത് മസാല ചേർത്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിരുന്നു. ഇനി അവസാനം ടേസ്റ്റ് നോക്കാൻ നേരം നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഉള്ളി ഒരുവിധം നല്ലോണം ചുമന്ന് പരുവായിട്ടുണ്ട്. മസാല ചേർക്കുക. മസാല ചേർത്ത് ഒന്ന് മസാലയുടെ ആ ഒരു മാറി കഴിയുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളിത് തണുത്തതിന് ശേഷം നമ്മൾ നല്ല മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ഇതിൻ്റെ മസാല ഇതിനകത്ത് ഇടാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നമ്മുടെ നാടൻ മുളക് പൊടിയാണ്, ചില്ലി പൗഡർ കളർ കിട്ടാൻ വേണ്ടിയിട്ട്, ഇതിന് വളരെ എരി കുറവാണ്. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ കുറച്ച് ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല അടി ചൂടാവുന്നുണ്ട്. നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് ബാക്കിയത് ഇടാം.
മസാല ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് തണുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ലോണം മിക്സിയിലിട്ട് നല്ലോണം അരയ്ക്കണം. നല്ലോണം അരച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ മസാല നമുക്ക് ചിക്കനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കാം. ഓക്കെ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. അരച്ച് വെച്ച് നമ്മുടെ സവാള പേസ്റ്റ് കുറച്ച് ഇടുകയാണ്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പേസ്റ്റ്, നമുക്ക് ഇഞ്ചി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതും കുറച്ച് അതിലേക്കിടാം. പച്ചമുളക് അരച്ചത്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അതിനുശേഷം നമ്മൾ തക്കാളിക്ക അരിഞ്ഞ് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതും അതിനകത്ത് കൊടുക്കുക. നല്ലോണം അത് മിക്സ് ചെയ്യുക. അരച്ച് വെച്ചേക്കുന്ന ഉള്ളി പേസ്റ്റ്, സവാള പേസ്റ്റ് അതിലേക്ക് ഇടാം. അത് നമുക്ക് ഇതിനകത്തോട്ട് വാരിയിടാം. എളുപ്പം വിളമ്പാറായില്ല. ചിക്കൻ ഒന്നുകൂടെ നോക്കാം നമുക്ക്. ചിക്കൻ പരുവായിട്ടുണ്ടോ മക്കളെ? നല്ല മണം അടിക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ സ്മെല്ല് വേറൊരു ലെവലിൽ പോകും മക്കളെ. ആഹാ, 80% വേവായിട്ടുണ്ട്. ഒന്നുകൂടെ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ വേവിക്കാമെങ്കിൽ നമ്മൾ ചിക്കൻ റെഡിയാണ്. ഗ്രേവിയൊക്കെ നല്ല കറക്റ്റ് അളവിലാണ്. ഇതെന്ന് വെച്ചാൽ ഇനി ഇച്ചിരി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും കുറുകും. കാര്യം നമ്മൾ സവാള ഇങ്ങനെ അരച്ചിട്ടത് കൊണ്ട് ഇതിന് ഗ്രേവി കുറുകും. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, നല്ല ചൂട് വെള്ളം പച്ചവെള്ളം തിളപ്പിക്കണം. നല്ല തിളപ്പിച്ചിട്ട് നല്ല ചൂടോടെ ഇതിനകത്ത് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാമെങ്കിൽ ആ ഗ്രേവി കറക്റ്റ് ആയിക്കോളും. ഓക്കെ. അപ്പോൾ എന്തായാലും ഇച്ചിരി ഗ്രേവിയുടെ ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറച്ചുകൂടെ വേണം. ഓക്കെ, അങ്ങനെ ചിക്കൻ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിനെ അടുപ്പിൽ നിന്ന് വാങ്ങാം. പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്.
ചുവന്നുള്ളിയുണ്ട്, കുറച്ച് മുളക്, കറിവേപ്പില, കടുക് വറുത്ത് റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് മല്ലിയില ഇട്ടിട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊറോട്ട ചിക്കനോടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ പഞ്ചാബി ചിക്കൻ ടേസ്റ്റ് ചെയ്യാണ്. നല്ല പൊറോട്ടയുണ്ട്. പൊറോട്ട ഇങ്ങനെ ചിക്കൻ്റെ ഗ്രേവിക്കകത്തോട്ട് അങ്ങോട്ട് മുക്കിയിട്ട് ചിക്കൻ്റെ ഒരു ചെറിയ പീസ്, നല്ല ചൂട് ചിക്കനും ചാറും പൊറോട്ടയും കഴിക്കും. പൊറോട്ട ഇങ്ങനെ കുതിർത്തിട്ട് നല്ല കുതിർന്ന ചാറിൽ ഇങ്ങനെ നല്ല ഒഴിവഴാതിരിക്കുന്ന ഗ്രേവി, പൊറോട്ടയും ഒരു ചിക്ക പീസും കൂടെ ഇങ്ങോട്ട് വെച്ചിട്ട് അവിടെ സൂപ്പർ സൂപ്പർ സാധനമാണ്. ഓക്കെ, വീണ്ടും